Namaskaram, JB Junction Lake Swagadam. Velitrilum, mini screen lum, Uribid in Nalla Kadabatrangle, Samanichesham. Namada Kachavatan, Manjiboya, Maranjiboya, Uri Abinetriana, JB Junction, Adidia, Yanga Kundavin. Ada Matarimala, Sundam, Prechaka Sundam, Shanthi Krishna, Shanthi Krishna, Swagadam Jia, Shanthi Krishna. Reward a galamite and dowel, Abimukatal Pangatan. Yes. Shadani Adru Paribromo on the Lilum, Valare Shanda Vaidikin. Shanda Vaidikin nun tonun and dongane. Shanthi Krishna and the Atakinipo. What do you want? Panda Annum in them, Ella Vare Palatanian. There is no difference. Manasilva Shwanda, or a cherrier in Ibiyan and the Gacho Yam Bunu. Eh? Meshamo loves Ningata show or a contender. Pangana. Controversies കൊണ്ടുവരുന്നു ബ്രിട്ടാസിന്റെ ഷോ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞു പറഞ്ഞു കുറേ കേട്ടിട്ടുണ്ട് പറഞ്ഞു പേടിപ്പിച്ചോ വരരുത് കുറച്ചൊക്കെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു മലയാള സിനിമയിൽ നല്ല ഒരുപാട് കഥാപാത്രങ്ങളെ നൽകിയ ശേഷം പിന്നെ മിനി സ്ക്രീനിലും ഒരുപാട് സംഭാവന ചെയ്തു അതിനുശേഷം പെട്ടെന്ന് അങ്ങോട്ട് പോയി സ്വാഭാവികമായിട്ടും മലയാള പ്രേക്ഷകർക്ക് അറിയണം എവിടെയാണ് ശാന്തി കൃഷ്ണ എന്താണ് ശാന്തി കൃഷ്ണ എങ്ങനെയാണ് ശാന്തി കൃഷ്ണ ഇപ്പോൾ ഇരിക്കുന്നത് Chevillum Mato Nulla Lele. Willum Mato Lele. Adimana Same thing in Erin. Pashe? I'm going to make the Nokumbo three martum. Malala Cerimil than the Mar in the Sametola Rubatun Villumatum, Shandigashikis and Bojit. Thank you. But Shavishloga Tulade, Shandigashan, Ruba Pavanga than Yana, Ipur Yabimutri Ganangri. A bitreka the figure of a maintain the city Vanamangili. Next question and then carry up. ചില്ലിനുശേഷം കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് അപ്പോൾ ഈ പ്രോഗ്രാമിന് പങ്കെടുക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട് സിനിമയിൽ നിന്ന് മാത്രമല്ല മാധ്യമങ്ങളിൽ നിന്ന് പോലും വിട്ടുനിന്ന് കേരളത്തിന് പുറത്താണ് ഇപ്പോൾ ജീവിക്കുന്നത് ഇത്രയും വലിയൊരു സൈലൻസ് ഒരു ഗ്യാപ്പ് ഉണ്ടാകാൻ എന്താണ് കാരണം Yan Chodi Kinakal, Valar Samarthamai, Arjava Tode, Kritimaya Karingal Manslaki Kundu, Jalaja Joykin. See, Satatala Yan Cinemail of another than it was not planned. Allah Yan Urikilim other Uriu cinema professionite Edakanam no Anganunum Vijaricitala another. Yan Bombay La Hasametha Genchivalan, Bombay La Padichun in the Sametana. എനിക്ക് ഓഫർ വരുന്നത് ഭരതൻ സാറാണ് ആദ്യം എന്നെ നിദ്ര എന്ന പടത്തിൽ വിളിക്കുന്നത് അപ്പോൾ എൻ്റെ ചേട്ടൻ സുരേഷ് കൃഷ്ണ ഓൾറെഡി കെ ബാലചന്ദ്രൻ സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു സോ ചേട്ടൻ ആ സമയത്ത് ചെന്നൈയിലാണ് ഞാൻ മുംബൈയിലാണ് അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെ അങ്ങനെ ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഇവർ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു ഇൻട്രസ്റ്റഡ് ആണോ എന്ന് അപ്പോൾ ആ സമയത്ത് ഞാൻ ഓൾറെഡി ഒരു ഭരതനാട്യം ഡാൻസറാണ് ബട്ട് ഒരിക്കലും പ്രൊഫഷണലായിട്ട് അങ്ങനെ ചെയ്യാനൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല സോ ആ സമയത്ത് ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുന്നു ഇങ്ങനെ ഭരതൻ സാർ വിളിക്കുന്നു ഒരു പടത്തിന് ഇങ്ങനെ അഭിനയിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ ഓൾറെഡി ഒരു ആർട്ടിനോട് താല്പര്യമുള്ള ഒരു കൂട്ടത്തിലായിരുന്നു ഞാൻ പണ്ടേ കൊച്ചിലെ മുതൽ സോ ഞാൻ പറഞ്ഞു വൈ നോട്ട് കാരണം അത് ആ രീതിയിൽ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ ചിലപ്പോൾ നമ്മൾ വലിയൊരു സന്തോഷം തോന്നിയോ ആ ഭയങ്കര ഹാപ്പി ആയിരുന്നു യാ ബിക്കോസ് ഒരു ഒരു ന്യൂ വേൾഡ് ആണ് ഐ മീൻ സംതിങ് ന്യൂ ദാൻ സ്കൂളിലുള്ളപ്പോൾ നമ്മൾ പ്ലേസ് ചെയ്തിട്ടുണ്ട് സ്കൂൾ ഡ്രാമയിൽ അഭിനയിച്ചിട്ടുണ്ട് പക്ഷേ സിനിമയിൽ വി ഹാവൻ ഗോൺ സോ വൈ നോട്ട് ഐ ജസ്റ്റ് തോട്ട് ഓഫ് ഇറ്റ് ആസ് അങ്ങനെ ഒരു നമ്മൾ ഒരു ഒരു ജോലി ചെയ്യുന്നു അങ്ങനെ ഒരു തോന്നിയിട്ടുള്ളൂ അല്ലാതെ നമ്മൾ വീണ്ടും ഒരു ഫിലിം വേൾഡിലോട്ട് പോകുന്നു അങ്ങനെ ഒന്നും തോന്നിയില്ല അങ്ങനെ ആദ്യം ഭരതന്റെ നിദ്രയിൽ അഭിനയിക്കുന്നു യഥാർത്ഥത്തിൽ ഭരതനെ പോലുള്ള വളരെ പ്രഗത്ഭനായിട്ടൊരു സംവിധായകൻ്റെ കീഴിൽ വളരെ പ്രധാനപ്പെട്ട റോളിൽ വരികാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ് ഒരുപക്ഷെ ശാന്തികൃഷ്ണനെ കുറിച്ചുള്ള ഒരു ജീവചരിത്രം എഴുതുമ്പോൾ അതിൽ എഴുന്നേൽക്കുന്ന ഒരു സുവർണ ഏടുകളിലൊന്ന് ഭരതൻ്റെ
ചിത്രത്തിലൂടെ ആദ്യമായി സിനിമയിലേക്ക് പറഞ്ഞ അഭിനയിക്കാൻ വേണ്ടി സെറ്റിൽ എത്തിയപ്പോൾ വളരെ പ്രധാനപ്പെട്ട റോളിലേക്കാണ് ഒന്നും ചിന്തിച്ചില്ല, ഒരു ടെൻഷനും ഇല്ലായിരുന്നു. ഇറ്റ് വാസ് ഇൻഫാക്ട് ആദ്യം ഞങ്ങളുടെ ഒരു ഫോട്ടോഷൂട്ട് ആയിരുന്നു ഈ ചെന്നൈയിലെ സാർ വിളിച്ച് ഭരതൻ സാർ വിളിച്ചപ്പോൾ എൻ്റെയും പിന്നെ വിജയമേനൻ ആയിരുന്നു ഫസ്റ്റ് ഹീറോ. അപ്പോൾ ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഫോട്ടോ ഷൂട്ട് പോലെ ആയിരുന്നു ചെന്നൈയിലെ, അത് സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, അവിടെ വെച്ചിട്ടായിരുന്നു ഷൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഷൂട്ടിംഗ് തുടങ്ങിയത് കോവളം, തിരുവനന്തപുരത്ത് കോളത്ത് ബീച്ചിലാണ്. അപ്പോൾ ഫസ്റ്റ് ഡയലോഗൊന്നുമില്ല, എനിക്ക് മലയാളം ഇപ്പോഴും ശരിക്കും അറിയില്ല, എന്നാലും പറയുകയാണ്, ഫസ്റ്റ് ഒട്ടും അറിയില്ലായിരുന്നു മലയാളം. ഐ യൂസ് ടു അണ്ടർസ്റ്റാൻഡ്, പക്ഷേ മലയാളം സംസാരിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് തന്നെ ഡയലോഗ് തന്നില്ല ഭരതൻ സാർ. ആദ്യത്തെ ഒരു രണ്ട് ദിവസമൊക്കെ കോവളത്ത് ഈ ജസ്റ്റ് സോങ്സിൻ്റെ ഷോർട്സ് അങ്ങനെയൊക്കെ ജസ്റ്റ് മോണ്ടാജ് പോലെയൊക്കെ എടുത്ത് അപ്പോൾ അത് ആ ഒരു സീക്വൻസസ് ആയതുകൊണ്ട് കുറേ കൂടെ നമ്മൾ അതിൽ കംഫർട്ടബിളായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചേച്ചിയുടെ കൂടെ ഉള്ള ഈ ഷോർട്സൊക്കെ എടുത്തിട്ട് പിന്നെയാണ് കറക്റ്റ് ഒരു ഓർഡറിലാണ് ആ പടം തന്നെ ശരിക്കും പറഞ്ഞ് എടുത്തത്. എന്നുവെച്ചാൽ കുറച്ചും കൂടെ നമ്മൾ എല്ലാവരായിട്ടും ഒന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറേ കൂടെ ഇമോഷണൽ സീൻസൊക്കെ എടുക്കാൻ തുടങ്ങിയതും. സോ ഇറ്റ് വാസ് എ വണ്ടർഫുൾ എക്സ്പീരിയൻസ്. പക്ഷേ ലളിത ചേച്ചി ഒരു അമ്മയായിട്ടുള്ളത് കൊണ്ട് വളരെ കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ചേച്ചി ശരിക്കും. പിന്നെ ഒരു ഡെഫിനറ്റ് ആയിട്ടും അവരൊക്കെ എൻ്റെ സ്കൂളാണെന്ന് തന്നെ പറയാം. ഭരതൻ സാറായാലും ശരി, ലളിത ചേച്ചി ആയാലും ശരി, അതിലുള്ള എല്ലാ വെറ്ററൻസ് ആയിട്ടുള്ളവരെല്ലാം നമ്മളൊരു ന്യൂ കമർ ആണെന്ന് പോലും അവർ ചിന്തിക്കാതെ നമ്മൾ ഒരു സ്വന്തം മോളെ പോലെയാണ് ശരിക്കും പറഞ്ഞ ചേച്ചി. ആ ഷോർട്സൊക്കെ ഓരോന്നും വരുമ്പോഴും വളരെ നന്നായിട്ട്, ഇതിപ്പോൾ കണ്ടില്ല, ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോട്ട് ഫസ്റ്റ് ഒരു മൂവി ആണെന്ന്. ഐ ഡോണ്ട് തിങ്ക് യു വുഡ് ഹാവ്. ഇല്ല, അതായത് ഈ സിനിമയുടെ ഒരു പ്രത്യേകത, ഒന്ന് ശാന്തികൃഷ്ണ ആദ്യമായിട്ട് അഭിനയിച്ചൊരു പടമാണെന്ന് ആരും പറയില്ല. അതാണ്, അത് അത് ഡെഫിനറ്റ്ലി ഇവരുടെ വലിയൊരു കൈയുണ്ട് അതിൽ. തുടക്കക്കാരിയുടെ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഒരു പോസ്റ്റേഴ്സോ ജസ്റ്റേഴ്സോ അതിൽ കാണാനില്ല. വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ഒരാൾ അഭിനയിക്കുന്ന പോലെ, ഒരുപക്ഷെ മുംബൈയിലെ വീട്ടിൽ ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും വേണമെങ്കിൽ ശാന്തികൃഷ്ണ ജീവിച്ചിട്ടുണ്ടാവുക. ഇത്ര ഒരു റൂറൽ ഏരിയ അല്ല മുംബൈ, മുംബൈ ഓഫ് കോഴ്സ്. എന്നാലും അമ്മയും മകളും അമ്മയും മകളും തന്നെയാണ്. ആ ഒരു ഒരു അറ്റാച്ച്മെന്റ് ഇന്നും ഉള്ളതുകൊണ്ട് അന്നും എനിക്ക് ആ ഒരു അമ്മ എന്ന് പറയുമ്പോൾ ആ ഒരു അറ്റാച്ച്മെന്റ്, അതിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ആവർത്തിക്കപ്പെട്ടു. മാത്രമല്ല ഈ സിനിമയിലെ വേറൊരു പ്രത്യേകത, വളരെ ബോൾഡായിട്ട് ശാന്തികൃഷ്ണ അഭിനയിച്ചു. ഒരുപക്ഷെ തുടക്കക്കാരിക്ക് ഉണ്ടാകാത്ത ഒരു ധൈര്യം. ഞാൻ ഉദ്ദേശിക്കുന്നത് വളരെ ഗ്ലാമറസ് ആയിട്ട് അഭിനയിച്ചു തോന്നുന്നുണ്ടോ? അങ്ങനെ ഗ്ലാമറസ് റോൾ അതിലെ കുറച്ച് മിക്സ് ആയിരുന്നു. റൂറൽ, ഐ മീൻ ഒരു വില്ലേജ് ഗേളും പിന്നെ കുറച്ചും കൂടെ ഒരു മോഡേൺ ആയിട്ട് ആ സോങ്സിലൊക്കെ ബിട്ടൊക്കെ, സോങ്സിലൊക്കെ നല്ല മിംഗിൾ ചെയ്ത് അഭിനയിക്കുന്നതിലൊന്നും യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ഒരു വൈക്ലബ്യം ഉണ്ടായിരുന്നോ? ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടായിരുന്നു. ഇൻഫാക്ട് അതിനുശേഷം ഒരുപാട് എന്നെ കുറിച്ച് തന്നെ ടച്ച് മീ നോട്ട് ഗേൾ എന്ന് തന്നെ ഒരു ഒരു ഇത് തന്നെ ഉണ്ടായിരുന്നല്ലോ. തമിഴ്നാട്ടിലും മറ്റേ തമിഴ് പടത്തിലും പോകുമ്പോഴും എല്ലാം ഇതുപോലെയായിരുന്നു. അതുപോലെ സീനാണെങ്കിൽ ശാന്തികൃഷ്ണ അഭിനയിക്കില്ല, അതൊരു വലിയ ഇതായിട്ട് ഫസ്റ്റ് തൊട്ടേ ഞാൻ ചോദിക്കും. അങ്ങനത്തെ സീൻസ് ഉണ്ടെങ്കിൽ ഭരതൻ സാറിന്റെ പടത്തിൽ യൂഷ്വൽ പടങ്ങളിലേക്കാട്ടിലും നിദ്ര കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ല സാർ അങ്ങനത്തെ ഒരു വിഷ്വൽസ് ആയിരിക്കും. ചെയ്യാതിരിക്കാൻ പറ്റാത്ത, ഞാൻ അത് ഒരിക്കലും പേടിച്ചിട്ട് പറയാതിരുന്നിട്ടില്ല. ഐ ഹാവ് ഓൾവേസ് ഗോൺ ആൻഡ് സാർ എനിക്ക് അത് കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, ഒരിക്കലും നിർബന്ധിച്ചിട്ടുമില്ല. ബിക്കോസ് ആ രീതിയിലാണ് ആ ഇൻഫാക്ട് അത് അത്ര അത്യാവശ്യമുള്ള ഒരു ഷോർട്സും ഇല്ലായിരുന്നു. എന്നുവെച്ചാൽ ആ ഒരു സീൻ അത് വേണം, അതുകൊണ്ട് അങ്ങനെ ചെയ്തേ പറ്റൂ. അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഇതേ വരെ ഒരു ഡയറക്ടേഴ്സിന്റെ മുമ്പിലും എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടില്ല. ഈ സിനിമ വീണ്ടും പുതിയ നിദ്രയായിട്ട് വന്നു ആ സമയത്തിൽ ഇല്ല, ഞാൻ പടം മുഴുവനും കാണാൻ പറ്റി, കുറച്ച് കുറച്ച് കണ്ടായിരുന്നു. പക്ഷെ ആ പടത്തിന്റെ തുടക്കത്തിന്റെ അതായത് പൂജയുടെ സമയത്ത് ലളിത ചേച്ചി എന്നെ വിളിച്ചായിരുന്നു. ചേച്ചി പറഞ്ഞായിരുന്നു ഇങ്ങനെ വരണം, കൊച്ചിയിലായിരുന്നു അതിൻ്റെ. അപ്പോൾ സിദ്ധാർത്ഥ ഫസ്റ്റ് ഡയറക്ഷനാണ്. അപ്പോൾ ഇത് നിദ്രയിൽ അഭിനയിച്ച് അന്ന് അഭിനയിച്ച എല്ലാവരും അതിൽ വന്ന് ഒന്നുകൂടെ ബെസ്റ്റ് വിഷസ് പറയണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല, ബിക്കോസ് മക്കളുടെ അവരുടെ എക്സാംസൊക്കെ ആയിരുന്നു ആ സമയത്ത്. ബട്ട് ചേച്ചി അത് വിളിച്ചതിന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഒത്തിരി ഒത്തിരി വർഷം കഴിഞ്ഞിട്ടാണ് ചേച്ചി സംസാരിക്കുന്നത്. ഞാൻ പണ്ട് അങ്ങനെ ആയിരുന്നു. ശാന്തികൃഷ്ണ ഇവിടുന്ന് പോയ ശേഷം പിന്നെ
കേരളം എന്നുള്ളൊരു സംസ്ഥാനം ഉണ്ടെന്ന് തന്നെ ശാന്തികൃഷ്ണ മറന്നുപോയി എന്നാണ് ചില ആൾക്കാർ പറയുന്നത്. ഇല്ല, ഞാൻ മറന്നിട്ടില്ല ഒരിക്കലും. അഥവാ ഇവിടെയൊക്കെ വരുവാണെ തന്നെ ആരും അറിയാതെ വന്നൊരൊറ്റ പോക്കാണ്. അറിയാതെ എങ്ങനെ വരാം? പഴയ സഹപ്രവർത്തകര്, സുഹൃത്തുക്കള്, പണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാര് അവരെ ഒന്നും ഇപ്പോൾ വിളിക്കുമെന്ന്. ഞാൻ ഇപ്പോൾ മാത്രമല്ല, പണ്ടും ഞാൻ അങ്ങനെയായിരുന്നു. ഇന്നും എന്നെ കുറിച്ച് ഒരു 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 എന്താ പറയുക, ഒരു ഫോൾട്ട് എന്നിൽ എന്ന് പറയാനാണെങ്കിൽ മേ ബി പീപ്പിൾ വിൽ സേ ഫ്രണ്ട്ഷിപ്പ് അധികം ശാന്തിക്കില്ല എന്ന് പറയാം. ഐ ഡോണ്ട് നോ, പണ്ട് മുതലേ എനിക്ക് ഈവൻ ഇൻ സ്കൂൾസ് ഒരു വളരെ ഇൻട്രോവേർട്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അതേ സമയത്ത് ഐ വാസ് നോട്ട് ഓവേർട്ട്ലി ഫ്രണ്ട്ലി വിത്ത് മെനി പീപ്പിൾ ഓൾ ടുഗെദർ. എനിക്ക് എൻ്റെ ലൈഫിൽ തന്നെ ഇത്രയും വർഷം ലൈഫിൽ എനിക്ക് എല്ലാമായ സത്യം പറഞ്ഞാൽ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ടായിട്ട് എൻ്റെ അമ്മ തന്നെ ഇന്നും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നുന്നു മേ ബി ബിക്കോസ് ഓഫ് ദാറ്റ് എനിക്ക് പറയാനുള്ളതും ഒരു ഫ്രണ്ടായിട്ടും ഒരു അമ്മ ആയിട്ട് മാത്രമല്ല, എൻ്റെ അമ്മ എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടാണ് ഇത്രയും വർഷം എൻ്റെ കൂടെ നിന്നതും എല്ലാം. സോ മേ ബി എല്ലാം കൂടി ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിച്ച് എല്ലാം തീർത്തത് കൊണ്ടായിരിക്കും. ശാന്തികൃഷ്ണയുടെ കൂടെ സിനിമയിൽ അഭിനയിച്ച പല ആൾക്കാർ, സിനിമ സംവിധാനം ചെയ്ത ആൾക്കാർ, സിനിമയിൽ പ്രവർത്തിച്ച ആൾക്കാർ, അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരിപ്പോൾ ബാംഗ്ലൂരാണോ, അമേരിക്കനാണോ, ലണ്ടനിലാണോ, അറിയില്ല കേട്ടോ. എവിടെയോ ഉണ്ട് അല്ലേ? എവിടെയോ ഉണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു, ഇവിടെ വന്നിട്ട് ഞാൻ ഹലോ ഐ എം അലൈവ്. പൊതുവെ ഒതുങ്ങിക്കൂടിയും കൊണ്ട് ശാന്തികൃഷ്ണ ജീവിക്കുകയാണ്. ശാന്തികൃഷ്ണ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ ആകസ്മികമായിട്ടാണ് സിനിമയിൽ വന്നതെന്ന്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ നടികളും ഒരുപക്ഷെ അങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാകുന്നത്. ഒരു ഡെലിബറേറ്റ് ആയിട്ടുള്ളൊരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നവരെക്കാൾ സിനിമയിൽ വിജയിച്ചത് ആകസ്മികമായി വന്നത്. ആ ആകസ്മികതയായിരിക്കാം ശാന്തികൃഷ്ണയ്ക്ക് മുമ്പോട്ടുള്ള പോക്കിലൊരു ഊർജ്ജമായിട്ട് മാറിയിട്ടുണ്ടാവുക. പക്ഷെ നിദ്ര കഴിഞ്ഞപ്പോഴേക്കും ശാന്തികൃഷ്ണ നിദ്രയിൽ നിന്ന് എഴുന്നേറ്റു. അത് ഞാൻ പറയാം. ആക്ച്വലി നിദ്ര നിദ്ര പടത്തിന് വേണ്ടി വിളിച്ചപ്പോൾ സൈമിൾട്ടേനിയസ് ആയിട്ട് തമിഴിൽ ഗംഗയമരൻ സർ വിളിച്ചായിരുന്നു പനീർ പുഷ്പങ്ങൾ എന്ന പടത്തിൽ. രണ്ട് പടവും ഒരുമിച്ച് ആണ് ഞാൻ ബുക്ക് ചെയ്തിരുന്നത്. നിദ്ര ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു എന്നേ ഉള്ളൂ ഷൂട്ടിങ്. അത് കഴിഞ്ഞ് കുറച്ചാകുമ്പോഴേക്കും ഞാൻ പനീർ പുഷ്പങ്ങളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സൈമിൾട്ടേനിയസ് ആയിട്ട് മലയാളത്തിലും തമിഴിലുമായിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ആയി തന്നെ പറയാം. ആൻഡ് രണ്ടും നല്ല ബാനറും നല്ല ഡയറക്ടേഴ്സും ഒക്കെ ആയിരുന്നു. ഡയറക്ടർ സന്താന ഭാരതി ആൻഡ് പി വാസു. ഇന്ന് അവർ സെപ്പറേറ്റ് ആയിട്ട് ഒരാൾ അഭിനയിക്കുന്നു, ഒരാൾ വലിയ ഡയറക്ടർ ആയിട്ടായിരുന്നു. പക്ഷെ അന്ന് അവരുടെയും ഫസ്റ്റ് പടമായിരുന്നു ഭാരതി വാസു ഗംഗാഭരൻ സാറിൻ്റെ അത് ഫസ്റ്റ് പടമായിരുന്നു ആസ് എ പ്രൊഡ്യൂസർ. സോ അതിലും എന്നെ ക്ഷണിച്ചു. അപ്പോൾ അതിനും ഞാൻ ഊട്ടിയിലാണ് അതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ ചെയ്തത്. അപ്പോൾ ഇൻഫാക്ട് ഇറ്റ് വാസ് ഒരു ഒരു എന്താ പറയുക, ദിസ് വാസ് ഓൾസോ ലൈക്ക് ഐ സെഡ് അൺഎക്സ്പെക്റ്റഡ് ആണ്. ഞാൻ നിദ്ര അഭിനയിക്കാൻ വേണ്ടി മാത്രം മദ്രാസിൽ വന്നു, അതേസമയത്ത് അവർ പനീർ പുഷ്പങ്ങളിൽ വിളിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഒരു പടം കഴിഞ്ഞ് അടുത്ത പടം, ഒരു പടം കഴിഞ്ഞ് അടുത്ത പടം അങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇറ്റ് വാസ് നോട്ട് അറ്റ് ഓൾ ലൈക്ക് യു സെഡ് പ്ലാൻഡ് അല്ലായിരുന്നു. പ്ലാൻഡ് അല്ല, പലപ്പോഴും പ്ലാൻഡ് ആക്കുമ്പോഴാണ് ഒന്നും നടക്കാതെ പോകുന്നത്. നല്ല ക്യാരക്ടേഴ്സ് വന്നുകൊണ്ടിരുന്നു, ഞാൻ അതിങ്ങനെ അങ്ങനെ തെന്നിന്ത്യൻ സിനിമയിൽ വളരെ തിരക്കേറിയ നടിയായിട്ട് ശാന്തികൃഷ്ണ മാറി. മലയാളത്തിന്റെ പ്രിയ നടി എന്നുള്ള ഒരു പട്ടം ശാന്തികൃഷ്ണ അറിയാതെ ശാന്തികൃഷ്ണയ്ക്ക് വെച്ച് തന്നു ആൾക്കാർ. അതിൽ ചില മുഹൂർത്തങ്ങൾ, ചില പാട്ടുകൾ, സീക്വൻസസ്, ചില റോളുകൾ, ചില തലങ്ങളൊക്കെ ശാന്തികൃഷ്ണയ്ക്ക് അതിൽ സഹായകരമായി വന്നു. വൺ ഓഫ് മൈ ഫേവറേറ്റ് മൂവീസ് ചില്ല്. ഈ പടത്തിൻ്റെ ഒരു തീക്ഷ്ണത, തീവ്രത, എനിക്ക് തോന്നുന്നു ജലജ, ശാന്തികൃഷ്ണ, നെടുപടി വേണു, ഈ മൂന്ന് പേരും ആ കാലഘട്ടത്തിലെ യുവതലമുറയുടെ ഹരങ്ങളായി മാറി. അതിലെ പാട്ടുകളും, ഈ പാട്ട് ഇപ്പോഴും മൂളാത്തൊരു ചെറുപ്പക്കാരുണ്ടാവില്ല. ഇപ്പോൾ ന്യൂ ജനറേഷനൊക്കെ വന്നുവെങ്കിൽ പോലും എനിക്കൊന്ന് ശാന്തികൃഷ്ണ പോലും ഇപ്പോൾ വീട്ടിലിടയ്ക്ക് ഒന്ന് മൂളുന്ന പാട്ട് തന്നെ. അടുക്കളയിൽ നമ്മൊരു കാര്യം ഞാൻ സ്റ്റുഡിയോയിൽ ഒന്ന് മൂളിക്കളയാം. എൻ്റെ ഫേവററ്റ് പടം ഞാൻ പറഞ്ഞില്ലേ ചില്ല്. മോസ്റ്റ്ലി എവിടെയെങ്കിലും പടം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് അറിയാവുന്ന രണ്ട് ലൈൻ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു വട്ടം. ശരി, വരട്ടെ. ഒരു വട്ടം കൂടി എന്നോർമകൾ നീയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടി എന്നോർമകൾ നീയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാനലി മരമൊന്നൊഴുത്തുവാൻ മോഹം. മരമൊന്നൊഴുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ കൊഴിയുമ്പോൾ
അഭിപ്രായം. താങ്ക് യു. ശാന്തി കൃഷ്ണയെ കൊണ്ട് ആരും എന്തുകൊണ്ട് ആരും പാടിപ്പിച്ചില്ല? ഞാൻ പാടിയിട്ടുണ്ട് സ്റ്റേജിലൊക്കെ ചില ഷോസ് വരുമ്പോ. ഞാൻ പാടാൻ ഓഫർ തരട്ടെ. സീരിയസ് ആയിട്ട് കർണാട്ടിക് മ്യൂസിക്കിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നോണ്ടായിരിക്കാം. ഞാൻ 4 കൊല്ലം പഠിച്ചിട്ടുണ്ട് കർണാട്ടിക് മ്യൂസിക് ഇൻ ബോംബെ. അതിനുശേഷം അതിനുള്ള ഓപ്പർച്യൂണിറ്റീസും ഇല്ലായിരുന്നു. ശാന്തിയുടെ അഭിനയ വൈഭവം അതുപോലെ നൃത്ത വൈഭവത്തെ കുറിച്ചൊക്കെ ശരാശരി മലയാള പ്രേക്ഷകർക്ക് അറിയാം. പക്ഷെ ഇങ്ങനെ പാട്ടുപാടാനുള്ള ഒരു കഴിവിനെ കുറിച്ച് കണ്ട JB ജംഗ്ഷനിൽ വന്നുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു കഴിവ് ഇപ്പൊ പ്രേക്ഷകർ അറിയാൻ പോകുന്നത്. ഇനി ഒരുപാട് സംഗീത സംവിധായകന്മാരും മിക്കവാറും ശാന്തികൃഷ്ണയുടെ പുറകെ വരാൻ സാധ്യത. സിനിമയെ ശാന്തികൃഷ്ണ ഗ്രൗണ്ട് ചെയ്തു പഴയ പോലുള്ള അതിഭാവുകത്വമുള്ള ഒരു കഥാപാത്രങ്ങളിൽ നിന്ന് നമ്മുടെ ഇടയിൽ അവർ നെസ്റ്റോർ ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ സാധാരണ മനുഷ്യന്മാരുടെ കഥയാണ് അത് പറഞ്ഞത്. അതാണ് ഈ ഒരുപക്ഷെ ചില്ലിൻ്റെ ഏറ്റവും വലിയ വിജയം. അതുപോലെ തമിഴിലും ഓർമ്മയുണ്ടോ? ശിവപ്പുമല്ലിയാണോ? ദാറ്റ് വാസ് മൈ സെക്കൻഡ് മൂവി ഇൻ തമിഴ്. ചന്ദ്രശേഖർ, വിജയകാന്ത് അവരൊക്കെ ഫസ്റ്റ് മൂവീസ്, എല്ലാവരുടെ ഒരു ഏകദേശം ഫസ്റ്റ് മൂവീസ് ആണെന്ന് തോന്നുന്നു. ചന്ദ്രശേഖർ, വിജയകാന്ത്, മോസ്റ്റ്ലി എല്ലാ പടങ്ങളും കുറെ ഗ്ലിസറും കുപ്പിയും കൊണ്ടല്ലേ സെറ്റിലോട്ട് പോകുന്നത് എന്നു പറയുന്ന പോലെ. തമിഴിൽ അഭിനയിക്കുമ്പോൾ എനിക്ക്, പക്ഷേ എനിക്കത് കാണുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എനിക്ക് തന്നെ ചിരി വരുന്നത്. അതല്ല, തമിഴിൽ അഭിനയിക്കുമ്പോൾ എപ്പോഴും ഐ വാസ് നോട്ട് വെരി കംഫർട്ടബിൾ. കാരണം ഇച്ചിരി ഓവറായിട്ട് അഭിനയിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ചില ഡയറക്ടേഴ്സ് വേർ ഓക്കെ, പക്ഷെ നമ്മൾ മലയാളത്തിൽ അഭിനയിച്ചിട്ട് പിന്നെ തമിഴിൽ പോകുമ്പോൾ എനിക്കത് ഇച്ചിരി ഒരു ടെൻഷൻ. മലയാളത്തില് ശരിക്കും വളരെ കംഫർട്ടബിളും നമ്മുടെ ഒരു വളരെ ഹോംലി. എന്ത് ഷോട്ട് ആണെങ്കിലും നമ്മൾ അതിന് അത് പോകുമ്പോഴത്തേനും ഒരു നാച്ചുറൽ ഫീലിംഗ് ആണ് നമുക്ക്. അത് വീട്ടിലെ തയ്യാറപ്പം സംസാരിക്കുന്ന പോലെ തന്നെ നമ്മൾ അതിന് റിയാക്ട് ചെയ്യുന്നതും ബാക്കി ആർട്ടിസ്റ്റും അങ്ങനെ റിയാക്ട് ചെയ്യുന്നതും ഒക്കെ. പക്ഷെ തമിഴിൽ അങ്ങനെയല്ല. അവർ ഫസ്റ്റ് ഓഫ് ഓൾ മെയിൻ പ്രോബ്ലം എന്ന് വെച്ചാൽ ഡയലോഗ് അങ്ങ് ബൈ ഹാർട്ട് ചെയ്യാൻ പറയും. നമുക്ക് ഫസ്റ്റ് പോലെ മലയാളത്തിൽ തുടക്കം വന്നപ്പോൾ ബൈഹാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ബിക്കോസ് ഐ നെവർ ന്യൂ മലയാളം. അതുകൊണ്ട് നമ്മൾ ആ എന്ത് ഡയലോഗ് ഉണ്ടെങ്കിൽ തലേ ദിവസം കൊണ്ടു തന്നു അത് നമ്മൾ ബൈഹാർട്ട് ചെയ്തിട്ടേ നമുക്ക് പിറ്റേ ദിവസം സെറ്റിൽ പോകാൻ പറ്റുള്ളൂ. പക്ഷേ തമിഴിൽ ഇന്നും വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിൽ ആരായാലും അവർ ഡയലോഗ് കംപ്ലീറ്റ് ബൈഹാർട്ട് ചെയ്തിട്ടേ അവർ പറയും. അപ്പോൾ ഒരു പ്രോബ്ലമായിട്ട് വരുന്നത് നമ്മൾ ബൈഹാർട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ ദാറ്റ് വാസ് വാട്ട് ഹാപ്പൻസ്. അപ്പോൾ ഈ മലയാളത്തിലാകുമ്പോൾ നമുക്ക് പ്രോംപ്റ്റിംഗ് ഉണ്ട്. പക്ഷേ അതേസമയത്ത് തമിഴ് ആർട്ടിസ്റ്റിനാണെങ്കിലും പ്രോംപ്റ്റ് ചെയ്ത് കൊടുത്താൽ അവർക്ക് അഭിനയിക്കാൻ പറ്റില്ല. അവർക്ക് അത് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആണ്. ആക്ച്വലി ഞാൻ നേരുക്ക് നേരെന്ന ഒരു പടം അഭിനയിച്ചായിരുന്നു. അത് നേരുക്ക് നേരെന്ന് പറഞ്ഞിട്ട് രഘുവരൻ, രഘുവരൻ്റെ വൈഫായിട്ട് സൂര്യയുടെ ഫസ്റ്റ് പടം. ഇല്ല, അവസാനത്തെ പടം. ഇതോടെ തമിഴിൽ നിന്ന് ഇവിടെ പറഞ്ഞു അല്ലേ. രഘുവരനൊക്കെ ഭയങ്കര ട്രാജഡി ആയി പോയി. അതുകൊണ്ട് ഈ പടത്തിലാകുമ്പോൾ നമുക്ക് ഈ ഓവർ ആക്ടിങ്ങിന്റെ പ്രശ്നം വരുന്നില്ല. ബിക്കോസ് ഈ മൊത്തം സെറ്റ് അങ്ങനെയായിരുന്നു. ഡയറക്ടർ വസന്ത് വാസ് ഓൾസോ ഓഫ് ദാറ്റ് സ്കൂൾ, കെ ബാലചന്ദ്രന്റെ സ്കൂൾ ആണെങ്കിലും അവർ കുറച്ചുകൂടെ ഈ എന്താ പറയുക, ലേറ്റസ്റ്റ് ആൾക്കാരുടെ ഒരു അത് വളരെ സട്ടിലായിട്ടുള്ള അഭിനയത്തിൽ വിശ്വസിക്കുന്ന ഒരു ഡയറക്ടറാണ് വസന്ത്. സോ അതുകൊണ്ട് രഘുവരൻ, പിന്നെ ഹീസ് ആൻ ഓസം ആക്ടർ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇറ്റ് വാസ് എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ വളരെ നല്ല ഒരു റോളായിരുന്നു, എല്ലാം ചെയ്തായിരുന്നു. പക്ഷേ ഈ പ്രോബ്ലം മാത്രം ഈ ഡയലോഗ് ബയഹാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴായിരുന്നു എനിക്ക് ടെൻഷൻ. അപ്പോൾ വസന്ത് പറയുന്നു ഇവരൊക്കെ മലയാളം ആർട്ടിസ്റ്റ് ആണ്, അവർ 100% അവർക്ക് പ്രോംപ്റ്റ് ചെയ്യും. കാരണം എത്ര വട്ടം പോയി നമ്മൾ ആ ഷോട്ട് എടുക്കാൻ പറ്റും? രഘുവരൻ പാവം ബയഹാർട്ട് ചെയ്ത് ഡയലോഗ് അങ്ങ് സൂവായിട്ട് പറയുക. ഞാനിവിടെ നടന്നു കഴിഞ്ഞ് കുറെ പോവും നമുക്ക് മൈൻഡിൽ, കാരണം ഇതല്ലേ പ്രോംപ്റ്റ് ചെയ്യുമെന്ന്. അവിടെ പോകും, പകുതി ആകുമ്പോഴേക്കും മറന്നു പോകും. അപ്പോൾ പിന്നെ ഇല്ലല്ല സോറി സർ, ഐ ഹാവ് ടു പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുക, പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ സുഖമായിട്ട് ഒരൊറ്റ ഷോട്ട് കൊണ്ട് നമ്മൾ ചെയ്ത് പോകുമ്പോൾ ആ കണ്ടോ ഇതാണ് അവരുടെ ഒരു സുഖം. മമ്മൂക്ക, മോഹൻലാൽ വരെ എല്ലാവർക്കും നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് നമ്മൾ ആ ശീലിച്ചു പോയി. ബട്ട് തമിഴിൽ ഇറ്റ്സ് വെരി ഡിഫിക്കൾട്ട്. ആ ഒരു കാര്യത്തിൽ ആയതുകൊണ്ടായിരിക്കാം ഞാൻ കുറേയൊക്കെ തമിഴ് അങ്ങ് കുറച്ച് ഒഴിവാക്കിയത്. ഐ വാസ് മോർ മലയാളത്തിൽ. ശാന്തി കൃഷ്ണ അങ്ങോട്ട് ഇന്നിങ്സ് അങ്ങ് ആരംഭിച്ചുവിട്ടിട്ട് 80കളിലെ നായിക ആരാന്ന് ചോദിച്ചാൽ അതിൽ വരുന്ന ഒന്നോ രണ്ടോ പേരെ എടുത്താൽ അതിലൊന്ന് ശാന്തി കൃഷ്ണ. ഒരുപാട് സിനിമകൾ അപ്പോഴേക്കും സിനിമ പ്രൊഫഷനാക്കി മാറ്റി, കരിയറാക്കി മാറ്റി, പിന്നെ മാറ്റിയതല്ല. പക്ഷെ എന്താ വെച്ചാൽ ഞാൻ മറ്റേ പഠിത്തമൊന്നും സ്റ്റോപ്പ് ചെയ്ത് അതൊന്നും ചെയ്തിട്ട് അങ്ങനെ കരിയർ ഇതായിട്ട് കോളേജ് പഠനം പൂർത്തിയാക്കിയോ? പിന്നെ കംപ്ലീറ്റ് ഗ്രാജുവേറ്റ് ചെയ്ത ബിഎ ചെയ്തു. പാസ്സായോ? പിന്നെ നല്ല മാർക്സ്. പിന്നെ
ഒരു കൈ കൊടുക്ക ഇതിനിടയ്ക്കൊക്കെ പഠിച്ച് വന്ന് അഭിനയിക്കുന്ന സമയത്ത് അത് പഠിച്ച് പോയി എഴുതി ഐ ഹാഡ് ടു ഫിനിഷ് ദി എക്സാം അങ്ങനെ ഒരു ഒരു ഇതിലായിരുന്നു ഞാൻ കാരണം അല്ലെങ്കിൽ കുറെ കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ ഇതിൽ നിന്നൊക്കെ പുറത്തു പോയി കഴിയുമ്പോൾ പിന്നെ ആൾക്കാർ ചോദിക്കും എത്ര പഠിച്ചു എന്ന് ചോദിക്കുന്നില്ല ആരും പത്താം ക്ലാസ്സും ഗുസ്തിയാന്ന് പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ പറയാൻ പറ്റായ എന്തോ എത്രയോ പേരുണ്ടാവും അങ്ങനെ എന്തിനാ വലിയ വലിയ ആർട്ടിസ്റ്റ് എത്രയോ പേരുണ്ട് കമൽഹാസൻ അതെ മെയിൻ ഒരു ആർട്ടിസ്റ്റ് തന്നെ അങ്ങനെ ബട്ട് ഡസന്റ് മാറ്റർ as long anyway, as they are you are very clear that you should study alle padatham purthiyakkanam important ayirunnu and I did that also adu kaiyittu pinne of course I mean abhinayikkan I mean continue with Shanthi Krishnayude abhinayathinte sabari engane aarambikkunu 80kal terakku erunnu ee cinemayekku orbayundo visa idakka kaanarundo pinneedu kaanilla naan angane padam angane vallappalum tv kaanikkille ningal paaya padam off cheyidilla off cheyilla no endine ennalum പഴയ രൂപവും ഭാവവും ഒന്നും കാണണ്ട എന്ന് വിചാരിച്ചു അങ്ങനൊന്നുമില്ല ഞാൻ ഇൻഫാക്ട് അത് കാണും ഞാൻ പറഞ്ഞ നടന്മാരെ ഇന്റർവ്യൂ പറയും ഓ ആ പടം ഒന്ന് കാണാനെ പറ്റില്ല ഇല്ല ഇല്ല അങ്ങനെ ഒരു പടം ഇടുകയാണെങ്കിൽ ഞാൻ കാണും എന്റെ മക്കളെ വിളിച്ച് ഞാൻ കാണിച്ചു കൊടുക്കും നിന്റെ പണ്ട് അമ്മ കണ്ട അവിടെ എങ്ങനെ ഇരിക്കുന്നെന്ന് അത് പിള്ളേരുടെ മുമ്പിൽ അമ്മയ്ക്ക് പോസ് അടിക്കാൻ വേണ്ടി പറഞ്ഞല്ലോ ശരി അത് കാണിക്കുമ്പോ അവര് ആ ഹാ എന്നൊക്കെ പറഞ്ഞ അങ്ങ് പോകും അതല്ലാതെ അങ്ങനെ പിന്നെ ഓഫ്കോഴ്സ് നമ്മുടെ അതിൻ്റെ എന്താ പറയുക അഭിനയിക്കുന്ന ഇത് കാണുമ്പോൾ നമുക്ക് ചിരിയൊക്കെ വരും ഞാൻ പറഞ്ഞില്ലേ ചില ഷോട്ടൊക്കെ കാണുമ്പോൾ അയ്യോ ഇത്രയും ഓവറായിപ്പോയെന്നോ അതോ അല്ലെങ്കിൽ ഇത് ഇത്ര ആർട്ടിഫിഷ്യലാണ് കൈയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഡാൻസർ സ്റ്റൈലിൽ ഇങ്ങനെയൊക്കെ വരും അതൊക്കെ നമുക്കത് രണ്ട് മൂന്ന് സിനിമ കഴിഞ്ഞപ്പോഴും ആൾക്കാർ പറഞ്ഞു ശാന്തി കൃഷ്ണ സിനിമ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ നല്ല പ്ലാനിംഗ് ഒക്കെ ഉണ്ട് എന്താ കാരണമെന്ന് വെച്ചാൽ നല്ല സ്റ്റോറീസ് പിന്നെ നല്ല പാട്ടിൻ്റെ സീക്വൻസൊക്കെ ഉള്ള ഒരുപാട് നല്ല സിനിമകൾ അതിൽ സെലക്ഷനിൽ എന്തെങ്കിലും ഒരു വൈഭവം ശാന്തി കൃഷ്ണ കാണിക്കുന്നുണ്ടെന്ന് പോലും പറഞ്ഞവരുണ്ട് ഒരു പ്ലാനിങ് അവിടെ ഉണ്ടായിരുന്നു അതോ വളരെ ഇല്ല ഇൻഫാക്ട് ഈ പാട്ടുകളുടെ കാര്യത്തിൽ ഐ വാസ് വെരി ലക്കി എന്നുവെച്ചാൽ ഒത്തിരി നല്ല നല്ല പാട്ടുകളായിരുന്നു എൻ്റെ മിക്ക സിനിമകളിൽ അതുകൊണ്ട് അങ്ങനെ തന്നെ കുറെ പടങ്ങൾ ആൾക്കാർക്ക് ഇന്നും മൈൻഡിലുണ്ട് കാരണം ആ പടം പാട്ടുകളാണ് ഒരുപക്ഷെ എപ്പോഴും നമ്മളെ ജീവിപ്പിച്ചു അതെ അതെ മംഗളം നേരുന്നു മംഗളം നേരുന്നു അത് എൻ്റെ ആ ഒരു പീരീഡിലെ ലാസ്റ്റ് ഫിലിം ആയിരുന്നു മംഗളം നേരുന്നു കറക്റ്റ് പടത്തിൻ്റെ പേരും അങ്ങനെ ആയിപ്പോയി ആ ഒരു 80s പീരീഡിൽ എൻ്റെ ലാസ്റ്റ് ഫിലിം ആയിരുന്നു കഴിഞ്ഞു അത് കഴിഞ്ഞ് ഞാനിപ്പോൾ കാണിച്ച രണ്ട് സിനിമയിലും ഒരു കഥാപാത്രമുണ്ട് ശ്രീനാഥ് അതൊക്കെ ശാന്തി കൃഷ്ണയുടെ ജീവിതത്തിലെ ഔദ്യോഗിക ഭാഗങ്ങളാണ് അതൊന്നും അങ്ങനെ പെട്ടെന്ന് ഞാൻ വിചാരിച്ചാലോ ശാന്തി കൃഷ്ണ വിചാരിച്ചാലോ മാറ്റം പറ്റില്ല ചോദ്യം ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പാസ്റ്റ് ഇസ് ഹിസ്റ്ററി ഫ്യൂച്ചർ ഇസ് എ മിസ്റ്ററി പ്രസൻറ്റ് ഇസ് എ ഗിഫ്റ്റ് എൻജോയ് ഇറ്റ് കാരണം ഇന്നും നമ്മൾ പാസ്റ്റ് പാസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഇരുന്ന് ജീവിക്കാൻ പറ്റില്ല ആർക്കായാലും ശരി ഇറ്റ്സ് നോട്ട് ജസ്റ്റ് ഒരുപക്ഷെ പഴമയിൽ നിന്ന് മോചനം നേടിക്കൊണ്ടാണ് ശാന്തി കൃഷ്ണ ഇതുപോലെ ഊർജ്ജസ്വലായിരിക്കുന്നത് ആ ഒരു വികാര വിക്ഷോഭത്തിൽ അടിപ്പെട്ട് അതിൽ അങ്ങോട്ട് തീർന്നു പോയിരുന്നെങ്കിൽ ഇന്നിങ്ങനെ എനിക്ക് ശാന്തി കൃഷ്ണ ഇങ്ങനെ ഒരു ഉല്ലാസം അതുകൊണ്ടാവും അതുകൊണ്ടാകാം പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൻ്റെ ഓരോരോ ലെസൺസിൽ നിന്ന് നമ്മൾ പഠിക്കണം ആൻഡ് ഐ ഓൾവേസ് ടീച്ച് മൈ ചിൽഡ്രൻ നമ്മൾ ഒരിക്കലും അതിൽ നിന്ന് ഒരു നെഗറ്റിവിറ്റി അല്ലാതെ നമ്മൾ അതിൽ നിന്ന് എങ്ങനെയാണ് പോസിറ്റീവായിട്ട് പുറത്തോട്ട് സ്ട്രോങ്ങറായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും പുറത്തോട്ട് വരാൻ പറ്റും എന്ന് നമ്മൾ പഠിക്കണം ഇറ്റ്സ് നോട്ട് ഫെയിലിയേഴ്സ് ആർ ദെയർ ഇൻ എവ്രി വൺസ് ലൈഫ് പക്ഷേ ഇറ്റ് ഷുഡ് ബി എ സ്റ്റെപ്പിംഗ് സ്റ്റോൺ ടു സക്സസ് നമ്മളെപ്പോഴും മറക്കാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും മനുഷ്യരായതുകൊണ്ട് ഇടയ്ക്ക് വന്ന് കയറും ഓക്കെ ഈ മനസ്സിനൊരു പ്രത്യേക കാര്യമുണ്ട് നമ്മളെന്ത് ഈ സൈക്കിൾ പഠിക്കുന്ന പോലെയാണ് സൈക്കിൾ പഠിക്കുമ്പോൾ മുമ്പിലുള്ളൊരു സംഭവത്തെ ഇടുക്കിയിലെന്ന് വിചാരിച്ച് അവിടെ പിടിച്ചിരിക്കും സൈക്കിൾ പഠിച്ചിട്ടുണ്ടോ ഏ അത് ഇന്ന സ്ഥലത്ത് പോയിട്ട് മുട്ടെന്ന് വിചാരിച്ച 100 അവിടെ തന്നെ പേടിക്കുന്ന പിടിച്ചില്ലേ അവിടെ ഡിപെൻഡ്സ് ഓൺ ദി ഡ്രൈവർ മേബി 101% അത് സംഭവിച്ചിരിക്കും ഓക്കെ രണ്ടാമത് ഈ മനസ്സിൻ്റെ വേറൊരു പ്രശ്നം വല്ലാത്ത തൊന്തര പിടിച്ച സാധനമാണ് ഈ മനസ്സെന്ന് പറയുന്നത് ഇന്ന സാധനം ഞാൻ ആലോചിക്കില്ല എന്ന് വിചാരിച്ചാൽ അത് ആലോചിപ്പിച്ചിരിക്കും ആലോചിപ്പിച്ചിരിക്കാം ബട്ട് ഇറ്റ്സ് ഡിപെൻഡ്സ് ഓൺ ഇറ്റ് ഡിപെൻഡ്സ് ഓൺ ദി ഇൻഡിവിജ്വൽ നമുക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ദാറ്റ്സ് ദ വേ വി ഹാവ് ടു ലിവ് നമുക്ക് എന്താ പറയുക ഈ തോട്ട് പ്രോസസ്സസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ലൈഫിൽ എല്ലാവരുടെയും മൈൻഡിലും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് തോട്ട് പ്രോസസ്സ് ഇസ് ക്യാൻ നോട്ട് ബി സ്റ്റോപ്ഡ് ബട്ട് അത് നമ്മൾ ഏത് രീതിയിൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് നമ്മുടെ കയ്യിലേ ഉള്ളൂ
എപ്പോഴും ഫിലോസഫി ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മേ ബി പീപ്പിൾ വിൽ തിങ്ക് ഇപ്പോൾ നമുക്ക് തോട്ട് പ്രോസസ്സസ് പോയിക്കൊണ്ടിരുന്ന നമ്മൾ ക്വയറ്റായിട്ട് എന്തിനായി മെഡിറ്റേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നു. അപ്പോൾ മെഡിറ്റേറ്റ് നമ്മൾ മിണ്ടാതിരിക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യു അലൌ ദ തോട്ട് പ്രോസസ്സസ് ടു ജസ്റ്റ് പാസ് ത്രൂ യു. അതിനങ്ങനെ പിടിച്ചു നിർത്തരുത്. നമ്മൾ യു ഫ്ലോ വിത്ത് ദ ടൈഡ് എന്ന് പറയുന്ന പോലെ അത് പിടിച്ചു നിർത്തരുത്. അപ്പോൾ അതങ്ങനെ തന്നെ ആ ഒരു വേദനയാണെങ്കിലും നമ്മൾ ആ വേദനകൾ ഇങ്ങനെ മൈൻഡ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ യു അലൌ ദ തോട്ട്സ് ടു പാസ് ത്രൂ യുവർ ഹാർട്ട് ഓർ മൈൻഡ്. അതങ്ങനെ പോയിക്കോളും. ദെൻ ആഫ്റ്റർ ദാറ്റ് അത് അത്രയും എഫക്റ്റ് ഉണ്ടാവില്ല. കറക്റ്റ്. ഇപ്പം ശാന്തികൃഷ്ണ പറഞ്ഞ വേറെ പോയിട്ടുണ്ട്, അതായത് പല ആഗണൈസിങ് മോമെന്റ്സും കുറേ കഴിയുമ്പോൾ ഭയങ്കര ഹ്യൂമറസ് മോമെന്റ്സ് ആയി വരും. കറക്റ്റ്. അതായത് പണ്ട് നടന്നിട്ടുള്ള നമുക്ക് ഉണ്ടായിട്ടുള്ള വേദനകളൊക്കെ പിന്നീട് ഒരു തമാശയായിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ശാന്തികൃഷ്ണയോട് അഭിമുഖത്തിന് മുമ്പ് പറഞ്ഞത് നമുക്ക് സംസാരിച്ച് പോകാം, ഒരു 10-20 വർഷം കൂടെ കഴിയുമ്പോൾ മുത്തശ്ശിയൊക്കെ ആയി കഴിയുമ്പോൾ ഷോ അത് പറയാതെ ഒരു മണ്ടത്തരമായിരുന്നല്ലോ, എന്തൊരു തമാശയാകുമായിരുന്നു എന്ന് ചിന്തിക്കുമായിരുന്നു. ശാന്തികൃഷ്ണ ഒരുപാട് വിഷമം പിടിച്ച മുഹൂർത്തങ്ങളെ അതിജീവിച്ച് ഇപ്പോഴത്തെ ഈ ഒരു ഉല്ലാസവതിയായൊരു പ്രൗഡ് വനിതയായി മാറിയതിൽ ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ട്. അത് ശാന്തികൃഷ്ണയുടെ ഇനിയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും അത് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നയം വ്യക്തമാക്കുന്നു. മമ്മൂട്ടിയായിട്ടുള്ള ആദ്യ സിനിമയാണത്. അല്ല, 80s ഇൻഫാക്ട് ഞാൻ പറയാം, മമ്മൂക്കയുടെ കൂടെ ആദ്യം ഞാൻ അഭിനയിച്ച മമ്മൂക്ക എൻ്റെ ബ്രദറായിട്ടാണ്. അതിൽ ഞാൻ ആ പടത്തിൽ ഒരു ഇടിയും മിന്നലും എന്ന പഴയ ഒരു പടം, PG വിശ്വംഭരൻ സാറിൻ്റെ പടമായിരുന്നു. അതിൽ രതീഷായിരുന്നു ഹീറോ. രതീഷ് ഞാൻ എൻ്റെ ബ്രദറായിട്ടാണ് മമ്മൂക്ക വരുന്നത് അതിൽ. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഐ തിങ്ക് വിത്തിൻ എ സ്പാൻ ഓഫ് എ ഇയർ ഹിമവാഹിനി എന്നൊരു പടമായിരുന്നു. അതിൽ മമ്മൂക്ക എൻ്റെ ഹസ്ബൻഡായിട്ട് ഒരു ക്യാരക്ടറാണ്, ഞങ്ങൾ ഹീറോ ഹീറോയിൻ ആയിട്ട്, രതീഷ് എൻ്റെ ബ്രദറായിട്ട്. ഇറ്റ് വാസ് യുനോ സ്പാൻ ഓഫ് വിദിൻ എ ഇയർ ദ ഹോൾ തിങ് വാസ് അപ്ഗ്രേഡ് ചെയ്തു. ആ അങ്ങനെ അതുപോലെ ഞാൻ അവരുടെ ശരിക്കും പറഞ്ഞ ഒരു ഒരു റൈറ്റ് ഫ്രം ദാറ്റ് പ്ലേസ് എനിക്ക് കാണാൻ പറ്റുമായിരുന്നു മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച്. പിന്നെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട് ഞാൻ. അതിനുശേഷം ഐ ഹാവ് ഡൺ അതെന്തുമായിരുന്നു സാഗരം ശാന്തം എന്ന പടം, അത് കഴിഞ്ഞ് സുഹൃതമായിരുന്നു. മമ്മൂക്കയുടെ വളർച്ചയുടെ ഗ്രാഫ് ശാന്തികൃഷ്ണ വളരെ അടുത്ത് നോക്കി കണ്ടു. ലാൽജി എന്നാണ് ഞാൻ വിളിക്കുന്നത്. മോഹൻലാൽ ആക്ച്വലി മോഹൻലാൽ എല്ലാവരും ലാലേട്ട എന്ന് വിളിക്കും. പക്ഷെ ഞാൻ അതേപോലെ മമ്മൂക്ക ലാലും ഞങ്ങളൊക്കെ ഒരുമിച്ച് ആ ഒരു സ്റ്റേജിൽ പൂർണിമ ഭാഗ്യരാജ് ഇപ്പോൾ. സോ എല്ലാവരും ഏകദേശം ഒരേ ടൈമിൽ അവിടെ സ്ക്രീനിലൊക്കെ വന്ന സമയമാണ്. ലാൽജി എന്ന് ഞാൻ മാത്രമേ തോന്നുന്നു വിളിക്കുന്നത്. ആ ബിക്കോസ് ലാലു എന്നൊക്കെ കവിയൂർ പൊന്നമ്മ ചേച്ചിയൊക്കെ വിളിക്കുന്ന ലാലു വിളിക്കും, ലാലേട്ട എന്ന് വിളിക്കും, മോഹൻലാൽ എന്ന് ആൾക്കാർ പറയും, സാർ എന്ന് പറയും. പക്ഷെ ഞാൻ എന്താണെന്ന് അറിയില്ല, ഫസ്റ്റ് ലാൽ എന്ന് വിളിക്കാൻ എനിക്ക് അന്ന്, കാരണം ഹി വാസ് കമ്മിങ് അപ്പ് ആസ് എ സ്റ്റാർ. അപ്പോൾ ആ സിറ്റുവേഷനിൽ ലാൽ എന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. ലാൽജി മേ ബി ഞാൻ ബോംബെന്ന് ഉള്ള ഒരു ഹിന്ദി ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നുകൊണ്ടായിരിക്കാം. അപ്പൊ ഇന്നും ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ വിളിക്കുകയാണെങ്കിൽ മേ ബി ഐ ജസ്റ്റ് ടെൽ ലാൽജി എന്ന്. മമ്മൂക്ക ഓഫ്കോഴ്സ് ഫണ്ട് തൊട്ടേ മമ്മൂക്ക എന്ന് വിളിക്കുന്നത് ലാൽജി. അപ്പൊ അങ്ങനെ ഒരു ഇതിൽ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഹിമവാഹിനിയിൽ, ഇൻഫാക്ട് ലാൽജി ഹാഡ് ഓൾറെഡി ആക്ടഡ് ഇൻ അനദർ പാർട്ട് അതിലും. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒരു പടത്തിലായിരുന്നു, രതീഷ് ഞാൻ മമ്മൂക്ക ലാൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പടത്തിൽ. ഇറ്റ് വാസ് എ വെരി ഗുഡ് മൂവി ഓൾസോ ഹിമവാഹിനി, അതും PG വിശ്വംഭരൻ സാറിന്റെ പടമായിരുന്നു. സോ ഇവരുടെ എല്ലാവരുടെയും കൂടെ തന്നെ, അതുകൊണ്ടാണ് ഇന്നും അവർ മെഗാസ്റ്റാർ ആണെങ്കിലും എനിക്ക് സത്യം പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ ഐ ഡോണ്ട് നോ ഹൗ ഐ വിൽ റിയാക്ട്. ഇവരൊന്നും കാണാറില്ലേ? ഇല്ല, ഒരുപാട് കാലമായി കണ്ടിട്ടില്ല. ഒരുപാട് വർഷമായി. പിന്നെ ഓഫ്കോഴ്സ് കാണുന്ന ഒരു വേദി ഇല്ല. ഇല്ലല്ലോ, അങ്ങനെ ഒരു സിറ്റുവേഷനേ ഇല്ലല്ലോ. അൺലെസ് ആൻഡ് അൺടിൽ മേ ബി എവിടെയെങ്കിലും ഏതെങ്കിലും ഫ്ലൈറ്റിൽ പോകുമ്പോൾ മേ ബി അങ്ങനെ കാണുവാണെങ്കിലേ ഉള്ളൂ. ഒത്തിരി പടങ്ങളുണ്ട് വീണമായി. അതെ അതെ, ശാന്തികൃഷ്ണ ഈ ഒരു പരിപാടി ഇതുമായിട്ട് കാണുക. ഒത്തിരി ഉണ്ട് വിഷ്ണു ലോകം. ഞാൻ ഇന്ന് വന്നപ്പോഴും ഞാൻ നോക്കി, ഇതുപോലെ കയ്യിലതുണ്ടോ സരസ്വതിയെ. പക്ഷെ നല്ല, ഓഫ്കോഴ്സ് എനിക്ക് അതൊക്കെ ഇഷ്ടമുള്ള ഒരു സംഭവങ്ങളാണ്. അതുകൊണ്ട് ഈ പടം ഒരുപാട് എന്താ പറയാ, അല്ലാതെ പ്രേക്ഷകരെ പിടിച്ച് വിഷ്ണുലോകം. ഒരു രണ്ടാം വരവിൽ വന്ന പടങ്ങളാണ് ഇതൊക്കെ. നയം വ്യക്തമാക്കുന്നു, വിഷ്ണുലോകം, പിന്നെ ജയറാമായിട്ട് എന്നും നന്മകൾ, ഇത് മൂന്നും ഐ തിങ്ക് ഏകദേശം ഒരേ ടൈമിലാണ് അടുപ്പിച്ച് ഞാൻ ചെയ്ത പടങ്ങളാണ്. ജയറാമിന്റെ കൂടെ ഫസ്റ്റ് പടം എന്നും നന്മകൾ സത്യൻ എന്തിനാണല്ലേ അല്ലേ, ഈ മൂന്ന് സിനിമകൾ റിലീസാകുന്നത്. മമ്മൂട്ടി, ജയറാം, അങ്ങനെ ആ കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്നിരുന്ന എല്ലാ നായകന്മാരോടൊപ്പം തോളോട് തോൾ ചേർന്ന് അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ശാന്തികൃഷ്ണയ്ക്കുണ്ടായി. എന്ത് വ്യത്യാസമാണ് മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴും
മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുന്നുണ്ടെന്ന്. വാട്ട് ഈസ് യുവർ കംഫർട്ട് ലെവൽ? ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് മുതലേ 80s നിങ്ങൾ അഭിനയിക്കുമ്പോഴേ സെയിം കാറ്റഗറി പോലെ തന്നെയാണ് മമ്മൂക്കയും ഞാനും ലാലും ഒക്കെ വന്നത്. അതുകൊണ്ട് വീണ്ടും അവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഓഫ്കോഴ്സ് ദേ ആർ സ്റ്റാർസ്. ആ സമയത്ത് നല്ല അഭിനയിക്കുമ്പോൾ കംഫർട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ ഏത് ആർട്ടിസ്റ്റിൻ്റെ കൂടെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്. ഐ ഡോണ്ട് ഹാവ്, കാരണം മേ ബി ആ സമയത്ത് ന്യൂ കമർ ആയിട്ട് വന്നിരുന്നുവെങ്കിൽ മേ ബി മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നു എന്നോ അല്ലെങ്കിൽ ലാൽ ഇവരൊക്കെ സ്റ്റാർ ആകുന്നതിന് മുമ്പ് തന്നെ ഇവരോടുകൂടെ അഭിനയിച്ചുകൊണ്ട് തന്നെ മേ ബി പ്രത്യേകിച്ചൊരു ഭാവം ഉണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു വെച്ചാൽ നിദ്രയിൽ അഭിനയിക്കുമ്പോൾ ഫസ്റ്റ് ടൈം ക്യാമറയുടെ മുമ്പിൽ വരുമ്പോൾ ഒരു ടെൻഷനും ഇല്ലായിരുന്നു. പക്ഷെ നയം വ്യക്തമാക്കുന്ന കോൺഷ്യസ് ആയി, അതുകൊണ്ടായിരിക്കാം. എനിക്ക് ഭയങ്കര ടെൻഷൻ, ബാലേന്ദ്ര മെൻ്റെ പടമല്ലേ, മെൻ സാറിൻ്റെ അടുത്ത് പറയും ഇങ്ങനെ എനിക്ക് റിയലി ഐ എം റിയലി ടെൻസ്ഡ്, ഡയലോഗ് വരുന്നില്ല. സോ എന്ത് പറ്റി ശാന്തി, ഫസ്റ്റ് പടം പോലെ ഒക്കെ ചെയ്യുന്നത്. ഞാൻ പറയും എനിക്ക് ഫസ്റ്റ് പടമാണ്, ഇത്രയും ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അഭിനയിക്കുമ്പോൾ ഒരു ഫസ്റ്റ് പടത്തിൻ്റെ ഒരു ഫീലിംഗ് ആണ്. ഫസ്റ്റ് പടത്തിൽ എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു, പക്ഷേ നൗ ഐ എം റിയലി ടെൻസ്ഡ് എന്ന് പറഞ്ഞ് പിന്നെ ഐ ഡോണ്ട് നോ. പിന്നെ ഓഫ്കോഴ്സ് ഇറ്റ് വാസ് എ ഓസം മൂവി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ. ഫസ്റ്റ് പടത്തിൽ അഭിനയിക്കുമ്പോൾ ശാന്തി കൃഷ്ണയ്ക്ക് ഓഡിയൻസ് മുമ്പിലില്ല. മേ ബി അത് അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എന്നുവെച്ചാൽ പ്രേക്ഷകരെ കുറിച്ച് ചിന്തയില്ല. പിന്നീടുള്ള പടങ്ങളിലൊക്കെ പ്രേക്ഷകരുടെ ചിന്തയെ പ്രേക്ഷകർ എങ്ങനെ എടുക്കുന്നതിനുള്ള ആണോ എന്തോ, അങ്ങനെയാണോ അതോ മൈൻഡ് കൊണ്ട് എനിക്ക് അത് പറ്റുമോ എന്നൊരു പേടിയായിരുന്നോ എന്ന് വരെ സംശയമുണ്ട്. ബിക്കോസ് ഇറ്റ് വാസ് എ ലോട്ട് ആഫ്റ്റർ എ ലോട്ട് ഫ്രം ഇൻ മൈ ലൈഫ്. ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും അഭിനയിക്കാൻ വരുന്നു. സോ ഒരു മെന്റലി ഐ വാസ് നോട്ട് പ്രിപ്പയർഡ്. മേ ബി ഐ ഡോണ്ട് നോ. ആ സമയത്ത് മലയാള സിനിമയിൽ എത്രയോ നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമായിരുന്നു. ഒന്നും റിഗ്രറ്റ് ഒന്നുമില്ല, റിഗ്രറ്റിംഗ് ഇല്ല. ബിക്കോസ് ദാറ്റ് വാസ് ഹൗ ലൈഫ് ഇറ്റ് സപ്പോസ് ടു ബി ഫോർ മീ. മേ ബി ഓൾറെഡി ലൈഫ് എഴുതിയൊരു തിരക്കഥ അതായിരുന്നു, സ്ക്രിപ്റ്റ് അതായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ചേട്ടൻ പറയുന്ന ഒരു കാര്യമുണ്ട്, സുരേഷ് ചേട്ടൻ പറയുന്നത്, നമ്മൾ ഡയറക്ടർ, ചേട്ടൻ ഡയറക്ടർ ആണെന്ന് പറയുമ്പോൾ ചേട്ടൻ പറയും ഒഫ്കോഴ്സ് നമ്മളെല്ലാം ഡയറക്ടർ ആണ് ശരിയാണ്, പക്ഷേ നമ്മുടെ മുകളിൽ ഒരു ഡയറക്ടറുണ്ട്, അദ്ദേഹം ഓൾറെഡി എല്ലാവരുടെയും ക്യാരക്ടേഴ്സും സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാ, നമ്മളെല്ലാം ജസ്റ്റ് ആക്ടേഴ്സാണ്. അങ്ങനെ നമ്മൾ ആക്ച്വലി കുറേ സിറ്റുവേഷൻസ് വരുമ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇറ്റ് ആക്ച്വലി ഹെൽപ്സ്. ഐ ഡോണ്ട് നോ, എൻ്റെ കാര്യത്തിൽ സൂപ്പർ ഡയറക്ടറാണ്, സൂപ്പർ ഡയറക്ടറാണ് എന്ന് വെച്ച് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുകയല്ല, ബട്ട് വാട്ട് എവർ ഇറ്റ് ഇസ് അദ്ദേഹം ഒരു ഓൾറെഡി സ്ക്രിപ്റ്റും സ്ക്രീൻ പ്ലേയും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ വെറും അതിൻ്റെ ഒരു ആക്ടേഴ്സാണ്, നമ്മൾ ആക്ട് ചെയ്യുക അത്. സോ അത് അത് മൈൻഡ് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഞാനാണ് ചെയ്യുന്നത് നമ്മൾ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ഈഗോവും വരത്തില്ല. ഓട്ടോമാറ്റിക്കലി യു വിൽ നോ ഹൗ ടു മേ ബി ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിന്ന് ഈസിയായിട്ട് മേ ബി യു ക്യാൻ ഈവൻ ഗെറ്റ് ഔട്ട് ഓഫ് ഇറ്റ്.